ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണല്ലോ. ഞങ്ങളിപ്പോൾ താമരാൾ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുക. ഞങ്ങളാണെങ്കിൽ ഒരു അങ്കിള് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഒരു അടിപൊളി ഒരു സംഭവം ഉണ്ട്, ഞാൻ കാണണമെങ്കിൽ വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പം വെൽക്കം ടു ജോവാഷ് ടോക്സ്. നമ്മളിപ്പോൾ സ്ഥലത്തെത്തി. ഈ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരുവേളിപ്പുറം 12-പടി. രാവിലെ 6:30 നമ്മുടെ ചേട്ടന്മാർ ശരത്തും ശ്യാമും മീൻകൂട് എടുക്കാൻ വേണ്ടി വന്നേ കേട്ടോ. അപ്പം ഈ വലിയ പാമ്പിനെ കണ്ടത്. അപ്പം തുടങ്ങിയ തിരക്കാ കേട്ടോ. ചിലരൊക്കെ ആണെങ്കിൽ ജോലിക്ക് പോലും പോവാതെ ഇവിടെ പാമ്പിനെ നോക്കി നിൽക്കുക. ഇപ്പം നെറ്റിലായതുകൊണ്ട് നമുക്ക് അത്ര സൂപ്പറായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. വലിയൊരു പാമ്പ്. ഈ അനീഷങ്കിളാ നമ്മളെ വിളിച്ച് കാര്യം പറഞ്ഞു. ഇവിടെ ഉള്ളവരൊക്കെ നമ്മുടെ പാമ്പിൻ്റെ കൂടിൻ്റെ അടുത്ത് പോയിട്ട് പാമ്പിനെ കണ്ടിട്ട് നിൽക്കുക. പിന്നെ എല്ലാവരും ഇപ്പോൾ ഫോറസ്റ്റുകാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആണെങ്കിൽ പാമ്പിനെ നല്ലപോലെ കാണാൻ പറ്റും. ഇവിടെ നോക്കി 2 പേര് പാമ്പിനെ കാണാൻ വേണ്ടി കയറിയിരിക്കുന്ന കണ്ടോ. രാജകുംബാലയോ? ഏത് പാമ്പാ ഇഷ്ടപ്പെട്ടെ? രാജകുംബാലയോ? ഫേവറേറ്റോ? കേറിക്കോ. പെരുമ്പാമ്പ് കിട്ടിയ തല റെഡ്, തല ഈ സൈഡിലില്ലേ, ഇവിടെ നല്ല റെഡാ. കണ്ടോ നോക്കി, തലയോടെ ഒരെണ്ണം കൂടെ ഉണ്ട്. എന്റെ കൈ മാത്രം കാണാൻ പറ്റുമോ? ഞാൻ സ്നൈപ്പ് കുറച്ചുകൂടെ ഇങ്ങനെ പിടിക്കും. നമ്മൾ ഇങ്ങനെ വെക്കണം. ഇത് പുതിയ ഗെയിം ആയിരുന്നു. ഇവിടെ ഒരു മോൻ താണ്ട് അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കുക. ആ ചേട്ടന്റെ പ്ലാൻ എന്തോ? എനിക്ക് ഒരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. ഫോറസ്റ്റിൻ്റെ സാറുമാർ ഇപ്പം വരും. അതുകൊണ്ട് ഈ കൂടിപ്പം നമ്മൾ പറമ്പിൽ കൊണ്ട് വെക്കാൻ പോവാം. ഇപ്പം നമുക്ക് ഇച്ചിരിയും കൂടി ക്ലിയർ ആയിട്ട് പാമ്പിനെ കാണാൻ പറ്റും. ഇപ്പം ഈ ചേട്ടനാണെങ്കിൽ കൂടിൻ്റെ വല മാറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആണെങ്കിൽ പാമ്പിനെ എടുക്കാൻ വേണ്ടി ഇച്ചിരിയും കൂടി ഈസി ആക്കും. ചുരുണ്ട് കിടക്കുന്നതുണ്ടോ ഒരു ഐറ്റം.
ഈ പാമ്പിൻ്റെ ഡിസൈനൊക്കെ കണ്ടു, വലിയ പെരുമ്പാമ്പാ. ഇപ്പം നമുക്ക് ഈ പാമ്പിൻ്റെ തല നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആ എൻഡിലാണെങ്കിൽ നല്ല റെഡായിട്ടായിരിക്കുന്നു. വലിയൊരു പാമ്പായിട്ട്, പിന്നെ കുറച്ച് പ്രായം ഉണ്ടെന്ന് തോന്നുന്നു. താണ്ട് ഫോറസ്റ്റ് സാറുമാരൊക്കെ വന്നു. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ പാമ്പിനെ പിടിക്കുന്നതെന്ന്. കൊണ്ടുപോകുന്നില്ല കേട്ടോ, കൂടെ വേണ്ട. അടിക്കാൻ പറ്റുമോ? പല്ലിന്റെ ഇതിന്റെ ഇടയ്ക്ക് ജാമായിക്കോട്ടെ. ഈ ഭാഗം എന്ത് കണ്ടോ അതിന്റെ ഇടയ്ക്ക് നാക്കിന്റെ ഇടയ്ക്ക് ഇതുണ്ടോ, കണ്ടോ കണ്ടോ, അത് കണ്ടോ നാക്കിന്റെ അതിന്റെ ഇവിടെ എല്ലാം പൊരിയും കിടക്കും. അവിടെ ചാക്കന്തേ ഇതേ കിടക്കുവാ. അഴിച്ചോട്ട് ചാക്കോ ഇതിൽ കുരി കിടക്കുന്നുണ്ടേ, ഇത് കുരി കിടക്കും. ഫ്രീയായിട്ടിരിക്കുന്നല്ലേ ഇത്, കുറച്ച് അത് പൊക്കിയാ മതി. സാറേ വേണം ഇച്ചിരി ഇങ്ങോട്ട് നീക്കി പോയി, ചിലപ്പോ അത് കുഴിയാ കരിങ്കുവാ, ചിലപ്പോ അങ്ങോട്ട് ചാടിയ കേട്ടാ അങ്ങോട്ട് പോകുമ്പോ തല കയറി
അപ്പോൾ സേഫായിട്ട് ഇപ്പോൾ ഈ പാമ്പിനെ ആണെങ്കിൽ ചാക്കി കെട്ടി ഇനിയാണെങ്കിൽ ഈ ചാക്കാണെങ്കിൽ കാറിലോട്ട് കൊണ്ടുവെക്കാൻ പോകും. ഇവിടെയുള്ള ആൾക്കാരെ നോക്കി ഭയങ്കര റാലിയായിട്ടാണ് വണ്ടി എടുത്തോട്ട് പോകുന്നത്. പാമ്പിനെ പിടിച്ച സന്തോഷത്തിൽ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇപ്പൊ ഈ അങ്കിള് പറഞ്ഞപ്പോൾ ഞങ്ങൾ കേട്ടോ, ഈ വണ്ടിനകത്ത് മൊത്തം പാമ്പുകളാണ്. അപ്പം നമുക്കാണെങ്കിൽ ഈ പാമ്പിനെയൊക്കെ ഒന്ന് പോയി നോക്കാം. അപ്പം ഈ ചാക്കിനകത്തുള്ള പാമ്പൊക്കെ നമ്മളിപ്പം പിടിച്ച പാമ്പ് പോലെ തന്നെ പെരുമ്പാമ്പാണ്. പിന്നെ കേജിനകത്തുള്ള പാമ്പ് ഇങ്ങനെ മൂർക്കൻ പോലെ അങ്ങനത്തെ പാമ്പുകളാണ്, പോയിസണൊക്കെ. ഇപ്പം ഞങ്ങളാണെങ്കിൽ കേജ് ഓപ്പൺ ചെയ്യാൻ ഞങ്ങളെ കാണിക്കുക. ഇതിനകത്ത് ഫുള്ള് മൂർക്കൻ പാമ്പും അണ്ണികളും. മൊത്തം മൂർക്കൻ, ഇതെല്ലാം ഇത് കാണല്ലേ എല്ലാം മൂർക്കൻ. സാറേ ഇതെല്ലാം ഇന്നത്തെയാണോ? ഇന്നത്തെ എത്ര? ഒരു 10-15 ഉണ്ടല്ലോ എല്ലാം കൂടെ. 15 40 ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ടല്ലേ മൂർഖന് വേണമല്ലോ. ഇത് മൂഴിയാൻ കഴിയുമോ? സമയത്തിനുള്ളിൽ വന്നത് അത് കാണാൻ. ഇന്ന് തന്നെ ഒരു 50 to 60 സ്നേക്സ് ഇവർ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്നേക്സ് ഒക്കെ ആണെങ്കിൽ മൂരിയാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് കൊണ്ടുപോയി റിലീസ് ചെയ്യും. അതൊരു ഫോറസ്റ്റ് ഏരിയ. ഈ ഫോറസ്റ്റിലുള്ള സാറുമാരൊക്കെ തിരിച്ചു പോവുക. അവിടെ ഇവിടുത്തെ അവരുടെ മിഷനൊക്കെ സക്സസ്ഫുൾ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഇതൊരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ചയാണ്. Bye bye.